ഉണ്ട് മാതാജി, ഉണ്ട്. ഉണ്ടല്ലേ. ഉണ്ട്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹരേ കൃഷ്ണ. ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരുन् വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹഗണലളിത ശ്രീവിശാഖാന്വിതാംശ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിൻ ഇതി നാമിനെ നമാചാര്യപാദായ നിതായ കൃപപ്രദായിനെ ഗൗരകഥാദാമദായ നഗരഗ്രാമതാരിണേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനെ നമസ്തേ സാരസ്വതേ ദേവി ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. വാഞ്ചാപദരൂപ്യസ്യ കൃപാ സിന്ധുഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഹരേ കൃഷ്ണ മാതാജി. ഷോർട്ട് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുഖമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീം. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ. മദേകബന്ധോ മത്സംഗിൻ മദ്ഗുരോ മന്മഹാദന മന്നിഷ്ടാരക മദ്ഭാഗ്യ മദാനന്ദ നമോസ്തുതേ. ഗ്രന്ഥ ശ്രീമദ് ഭാഗവതം കി ജയ. ശ്രീല പ്രഭുപാദ് കി ജയ. ശ്രീമദ് ഭാഗവതം സ്കന്ധം 1 അധ്യായം 8 കുന്തി മഹാറാണിയുടെ പ്രാർത്ഥനകൾ. ശ്ലോകം 51. ഓം നമോ ഭഗവതേ വാസുദേവായ. സ്ത്രീണാം മദ്ധദബന്ധൂനാം ദ്രോഹോ യോസാ വിഹോത്ഥിതഃ കർമ്മഭിർഗൃഹമേധീയൈഃ നാഹം കൽപോ വ്യപൂഹിതും. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ ഭഗവതേ വാസുദേവായ. സ്ത്രീണാം മദ്ധദബന്ധൂനാം ദ്രോഹോ യോസാ വിഹോത്ഥിതഃ കർമ്മഭിർഗൃഹമേധീയൈഃ നാഹം കൽപോ വ്യപൂഹിതും. ഹരേ കൃഷ്ണ. സ്ത്രീജനങ്ങളുടെ മത് ഞാൻ മുഖേന ഹതബന്ധൂന വധിക്കപ്പെട്ട ബന്ധുക്കളുടെ ദ്രോഹ ശത്രുത യഹ് അത് അസൗ അതൊക്കെ ഇഹ ഇതോടൊപ്പം ഉത്ഥിത ചേർന്ന് വർദ്ധിച്ചിരിക്കുന്നു. കർമ്മഭിഹി കർമ്മത്തിന്റെ പ്രഭാവത്താൽ ഗൃഹമേധിയൈഹി ഭൗതിക ക്ഷേമത്തിൽ നിരതരായ വ്യക്തികളാൽ ന ഒരിക്കലും അഹം ഞാൻ കൽപ്പഹ പ്രതീക്ഷിക്കാൻ കഴിയും വ്യപോഹിതും അതിനെ അസാധുവാക്കാൻ. വർത്തനം ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സംശയ. സ്ത്രീജനങ്ങളുടെ നിരവധി ബന്ധുക്കളെ ഞാൻ വധിച്ചിട്ടുണ്ട്.
ഭൗതിക പ്രവർത്തനങ്ങളാൽ അസാധുവാക്കാൻ സാധ്യമല്ലാത്ത വിധം അത്രത്തോളം ശത്രുതയ്ക്ക് ഞാൻ ഹേതുവായി. അപ്പോ നമ്മളിവിടെ ഉള്ള കോണ്ടെക്സ്റ്റ് എന്താണ്? ഭഗവാൻ ദ്വാരയ്ക്ക് പോകാൻ നിൽക്കുകയാണ്. ആ സമയത്താണ് ഉത്തരയുടെ നേരെ പാഞ്ഞു വന്ന ബ്രഹ്മാസ്ത്രം കണ്ടിട്ട് ഭയവിഹ്വലയായി ഭഗവാന്റെ നേരെ പോയി ഭഗവാനോട് രക്ഷിക്കാൻ, എന്നെ ഇല്ലാതെയാക്കിയാലും കുഴപ്പമില്ല, പക്ഷെ എന്റെ കുട്ടിയെ ഇല്ലാതെ ആക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഭഗവാന് പ്രാർത്ഥനകൾ അർപ്പിച്ചുകൊണ്ട് ഭഗവാന്റെ അടുത്തേക്ക് വന്നു ഉത്തര, അല്ലെ? അങ്ങനെ ഭഗവാൻ പരീക്ഷിത് മഹാരാജാവിനെ രക്ഷിക്കുകയുണ്ടായി. അതിനുശേഷം പോകാൻ ഒരുങ്ങിയ ഭഗവാന്റെ അടുത്ത് വന്ന് കുന്തി മഹാറാണി കുന്തി മഹാറാണിയുടെ പ്രാർത്ഥനകൾ അർപ്പിച്ചു, അല്ലെ? അത് കഴിഞ്ഞ് ഭഗവാൻ നേരെ പോയത് എവിടെയാണ്? മറ്റുള്ള ആളുകളുടെ ഭഗവാൻ യാത്ര പറയാൻ പോയി. അത് കഴിഞ്ഞ് യുധിഷ്ഠിരന്റെ അടുത്ത് എത്തിയപ്പോ യുധിഷ്ഠിരൻ ആകെ വ്യാകുലപ്പെട്ട് നിൽക്കുകയാണ്. ഞാൻ കാരണമാണ് എല്ലാവരും കൊല്ലപ്പെട്ടത്, എനിക്ക് രാജാവാൻ വേണ്ടിയാണ് ഞാൻ എല്ലാവരെയും വധിച്ചത്. അതുപോലെ ദുര്യോധനൻ നല്ല രാജാവായിരുന്നു, പക്ഷെ ഇവരോട് അനീതി കാണിച്ചു. അതായത് ഇവർക്ക് രാജ്യം കൊടുക്കാൻ പാണ്ഡവരോട് അനീതി കാണിച്ചു എന്നല്ലാതെ വേറെ ആരോടും അനീതി കാണിക്കുന്ന ഒരു രാജാവായിരുന്നില്ല ദുര്യോധനൻ. അതുകൊണ്ട് തന്നെ ഇത്രയും പേരെ വധിക്കേണ്ടിയിരുന്നില്ല. എത്ര അക്ഷൗഹിണി പടകളാണ് കൊല്ലപ്പെട്ടത്, അല്ലെ? 18 അക്ഷൗഹിണി പടകളാണ് അവിടെ കൊല്ലപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അതിന്റെ കണക്കൊക്കെ നമ്മളോട് പറഞ്ഞു, അല്ലെ? യുധിഷ്ഠിര മഹാരാജാവ് തന്നെ പറഞ്ഞു, ഇത്രയും അക്ഷൗഹിണികളെ ഞാൻ കൊലപ്പെടുത്തി. ഇവിടെ പറയുന്ന എന്താണ്? സ്ത്രീജനങ്ങളുടെ നിരവധി ബന്ധുക്കളെ ഞാൻ വധിച്ചിട്ടുണ്ട്. അപ്പോ പുരുഷ പ്രജകളാണ് എല്ലാവരും എവിടെ കൊല്ലപ്പെട്ടിട്ടുള്ളത്? മഹാഭാരത യുദ്ധത്തിൽ കൊല്ലപ്പെട്ടത് മുഴുവനും പുരുഷന്മാരാണ്, അല്ലെ? അവരുടെയൊക്കെ സ്ത്രീകളുണ്ട് വീട്ടില്, അല്ലെ? ആ സ്ത്രീജനങ്ങളുടെ നിരവധി ബന്ധുക്കളെ ഞാൻ വധിച്ചിട്ടുണ്ട്. ഭൗതിക പ്രവർത്തനങ്ങളാൽ അസാധുവാക്കാൻ സാധ്യമല്ലാത്ത വിധം അത്രത്തോളം ശത്രുതയ്ക്ക് ഞാൻ ഹേതുവായി. അപ്പൊ അജാത ശത്രു എന്നാണ് യുധിഷ്ഠിരന്റെ പേര്, അല്ലെ? യുധിഷ്ഠിരന് ആരും ശത്രുക്കളായിട്ടില്ല, പക്ഷേ യുധിഷ്ഠിരനെ ശത്രുവായിട്ട് ഒരുപാട് പേര് കണക്കാക്കാൻ ഇത് കാരണമാവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിഷമിക്കുകയാണ് ആര്? യുധിഷ്ഠിരൻ ഇവിടെ. ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. ഭൗതിക അഭിവൃദ്ധിക്കായി ക്ഷേമ പ്രവർത്തനങ്ങൾ നിർവഹിക്കുകയാണ് ഗൃഹമേധികളുടെ ഏക ഉദ്യോഗം. അത്തരം ഭൗതിക അഭിവൃദ്ധി ചിലപ്പോഴൊക്കെ പാപകർമ്മങ്ങളാൽ തടസ്സപ്പെടുന്നു. കാരണം ഭൗതിക കർത്തവ്യങ്ങൾ നിർവഹിക്കുമ്പോൾ മനഃപൂർവ്വമല്ലെങ്കിൽ പോലും ഒരു ഭൗതികവാദി പാപകർമ്മങ്ങൾ ചെയ്യുമെന്നത് നിശ്ചയമാണ്. അത്തരം പാപകർമ്മങ്ങളുടെ പ്രത്യാഘാതങ്ങളിൽ നിന്നുള്ള മോചനത്തിനായി വേദങ്ങളിൽ നിരവധി തരത്തിലുള്ള യജ്ഞങ്ങൾ നിർദ്ദേശിച്ചിരിക്കുന്നു. അശ്വമേധ യജ്ഞം നടത്തുക വഴി ബ്രഹ്മഹത്യാ പാപത്തിൽ നിന്ന് പോലും മോചനം ലഭിക്കുമെന്ന് വേദങ്ങളിൽ പരാമർശിച്ചിരിക്കുന്നു. അപ്പോൾ ഇവിടെ യുധിഷ്ഠിരൻ പറയുന്നതിനെ കുറിച്ചാണ് പ്രഭുപാദൻ നമുക്ക് പറഞ്ഞു തരുന്നത്. ഭൗതിക അഭിവൃദ്ധിക്കായി ക്ഷേമ പ്രവർത്തനങ്ങൾ നിർവഹിക്കുകയാണ് ഗൃഹമേധി എന്ന് പറഞ്ഞാൽ ആരാണ്? ഈ വീടിനെ കുറിച്ച് മാത്രം ബോധമുള്ള, അല്ലെ? അങ്ങനെ ഭഗവാനെ കുറിച്ച് ഒരു ബോധം ഇല്ലാതെ എല്ലാ ഇന്ദ്രിയ സുഖങ്ങളും ആസ്വദിച്ച് ഈ വീട് എന്റെ വീടാണ്, ഈ ഭാര്യ എന്റെ ഭാര്യയാണ്, അല്ലെങ്കിൽ ഈ ഭർത്താവ് എന്റെ ഭർത്താവാണ്, ഈ മക്കൾ എന്റെ മക്കളാണ് എന്നുള്ള രീതിയിൽ ഗൃഹം നോക്കുന്ന ആളിനെയാണ് ഗൃഹമേധി എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ഒരു ഗൃഹമേധിയുടെ ഉദ്യോഗം എന്ന് പറയുന്നത് എന്താണ്? ഈ ഭൗതികമായിട്ടുള്ള അഭിവൃദ്ധി, അല്ലെ? ഇഷ്ടം പോലെ സമ്പത്ത് ഉണ്ടാക്കുക, ഒരുപാട് സ്വത്ത് ഉണ്ടാക്കി വെക്കുക, അല്ലെ? മക്കൾക്കും കൊച്ചുമക്കൾക്കും ഒക്കെ സുഖമായിട്ടിരിക്കാനുള്ളത് വരെ ഉണ്ടാക്കി വെക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് ആര്? ഗൃഹമേധികൾ. അപ്പൊ അവർക്ക് അങ്ങനെയുള്ള അഭിവൃദ്ധിയാണ് അവരുടെ ടാർഗറ്റ്, അല്ലെ? അത്തരം ഭൗതിക അഭിവൃദ്ധി ചിലപ്പോഴൊക്കെ പാപകർമ്മങ്ങളാൽ തടസ്സപ്പെടുന്നു. അപ്പൊ നമുക്ക് ഭൗതികമായ അഭിവൃദ്ധി ഉണ്ടാകണമെങ്കിൽ നമ്മൾ മറ്റാരെയെങ്കിലും പറ്റിക്കണം, അല്ലെ? അങ്ങനെയാണെങ്കിൽ മാത്രമേ നമുക്ക് ഒരുപാട് ഇതുപോലെയുള്ള സമ്പത്തൊക്കെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് എന്ത് കിട്ടും? പാപകർമ്മങ്ങൾ ഉണ്ടാവും. അപ്പോൾ ഭൗതിക അഭിവൃദ്ധി നമ്മൾ ഒരുപാട് ഉണ്ടാക്കുമ്പോൾ നമ്മൾക്ക് പാപകർമ്മങ്ങളാൽ അങ്ങനെയുള്ളതൊക്കെ തടസ്സപ്പെടുന്നു. കാരണം ഭൗതിക കർത്തവ്യങ്ങൾ നിർവഹിക്കുമ്പോൾ മനഃപൂർവ്വം അല്ലെങ്കിൽ പോലും ഒരു ഭൗതികവാദി പാപകർമ്മങ്ങൾ ചെയ്യുമെന്നത് നിശ്ചയമാണ്. അപ്പോ വേണമെന്ന് വിചാരിച്ചാവില്ല ചെയ്യാം. ഇപ്പോ ഞാൻ ഇടയ്ക്ക് മുറ്റത്തേക്ക് ഇങ്ങനെ ഇറങ്ങി നടക്കുമ്പോൾ ഒരുപാട് പുല്ല് കാണാറുണ്ട്. അപ്പൊ നമ്മൾ ഭഗവത്ഗീതയും ഭാഗവതമൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്താ മനസ്സിലാക്കുന്നത്? ഈ പുല്ലിൽ പോലും ഭഗവാനുണ്ട്, അതുകൊണ്ടാണ് അതിന് ജീവൻ ഇരിക്കുന്നത്, അല്ലെ? പക്ഷെ നമുക്ക് ആ പുല്ല് അവിടെ വെക്കാൻ പറ്റുമോ? പുല്ല് നമ്മൾ പറിച്ച് കളയുക തന്നെ ചെയ്യും, അല്ലെ? കാടായിട്ട് ഇങ്ങനെ പൊങ്ങി വരുമ്പോ. അപ്പൊ അതാണ് ഇവിടെ നമ്മളോട് പറയുന്നത്. അത് മനഃപൂർവ്വം അല്ലെങ്കിൽ പോലും നമ്മൾ ഈ ഭൗതിക ലോകത്ത് ജീവിക്കുമ്പോൾ പാപകർമ്മങ്ങൾ ചെയ്തു തന്നെ ആവും. അത്തരം പാപകർമ്മങ്ങളുടെ പ്രത്യാഘാതങ്ങളിൽ നിന്നുള്ള മോചനത്തിനായി വേദങ്ങളിൽ നിരവധി തരത്തിലുള്ള യജ്ഞങ്ങൾ നിർദ്ദേശിച്ചിരിക്കുന്നു. അപ്പോ വേദങ്ങളിൽ ഒരുപാട് യജ്ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഈ ഭൗതികമായിട്ട് ജീവിക്കുന്നവർക്കാണ് വേദം പറഞ്ഞിരിക്കുന്നത്, അല്ലെ? ധർമ്മ അർത്ഥ കാമ മോക്ഷ ആ ഒരു തലത്തിലേക്ക് കൊണ്ടുപോകാൻ വേദങ്ങള് പല കാര്യങ്ങൾ പറയുന്നു. അപ്പോ
നമ്മൾ ഈ ചെയ്യുന്ന അറിയാതെ ചെയ്യുന്ന തെറ്റുകളും അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന തെറ്റുകളിൽ നിന്നൊക്കെ നമുക്ക് മുക്തി കിട്ടാൻ വേണ്ടിയിട്ടാണ് അത്രേ യജ്ഞങ്ങളൊക്കെ നിർദ്ദേശിച്ചിരിക്കുന്നത്. അശ്വമേധ യജ്ഞം നടത്തുക വഴി ബ്രഹ്മഹത്യാ പാപത്തിൽ നിന്ന് പോലും മോചനം ലഭിക്കുമെന്ന് വേദങ്ങളിൽ പരാമർശിച്ചിരിക്കുന്നു. അപ്പോൾ ഒരു ബ്രാഹ്മണനെ വധിക്കുന്ന തെറ്റ് ചെയ്താൽ പോലും അതിൽ നിന്ന് പോലും മുക്തി അശ്വമേധം എന്ന് പറയുന്ന ഒരു യജ്ഞം നടത്തുക വഴി കിട്ടും. പക്ഷെ ഇതൊന്നും ഇന്നത്തെ കാലത്ത് ചെയ്യാൻ പറ്റുന്ന ഒരു യജ്ഞമല്ല. ഇത് നമ്മൾക്കറിയാം ദ്വാപര യുഗത്തിൽ സാധിക്കുമായിരുന്നു. പക്ഷെ ഇന്ന് ഏത് യജ്ഞമാണ് നമുക്കുള്ളത്? നാമജപമാണ് അല്ലെ? അതെ, നാമജപം മാത്രമാണ് നമ്മൾ ചെയ്യാനുള്ള ഒരേ ഒരു യജ്ഞം. മഹാരാജാവ് യുധിഷ്ഠിരൻ അശ്വമേധ യജ്ഞം അനുഷ്ഠിച്ചു എങ്കിലും അത്തരം യജ്ഞാനുഷ്ഠാനങ്ങളാൽ പോലും നിരപരാധികളായ സ്ത്രീജനങ്ങളുടെ ബന്ധുമിത്രാദികളെ വധിക്കുക വഴി താൻ പ്രവർത്തിച്ച മഹാപാപങ്ങളിൽ നിന്ന് മോചനം ലഭിക്കുക സാധ്യമല്ലെന്ന് അദ്ദേഹം ചിന്തിക്കുന്നു. യുദ്ധത്തിൽ ഒരു സ്ത്രീയുടെ ഭർത്താവോ സഹോദരനോ പിതാവോ പുത്രന്മാരോ ആരെങ്കിലും പോരാടുവാൻ പോകുന്നു. അവർ കൊല്ലപ്പെടുമ്പോൾ ഒരു പുതിയ ശത്രുത സൃഷ്ടിക്കപ്പെടുന്നു. അങ്ങനെ ഒരു പ്രതിപ്രവർത്തന ശൃംഖല വർദ്ധിക്കുന്നു. അനേകായിരം അശ്വമേധ യജ്ഞങ്ങളാൽ പോലും അതിനെ നിർവീര്യമാക്കാൻ കഴിയില്ല. അപ്പോ നമ്മൾ മനസ്സിലാക്കി അശ്വമേധ 3 അശ്വമേധ യജ്ഞം ചെയ്തു യുധിഷ്ഠിരൻ ഈ യുദ്ധം കഴിഞ്ഞതിന് ശേഷം നമ്മൾ കണ്ടു അല്ലെ. അതിന് ശേഷമാണ് ഭഗവാൻ അവിടെ നിന്ന് പോകാൻ ഇറങ്ങുന്നത്. അപ്പോ ഈ അശ്വമേധ യജ്ഞം ചെയ്തു കഴിഞ്ഞാൽ ബ്രഹ്മഹത്യാ പാപത്തിൽ നിന്ന് പോലും മോചനം കിട്ടും, മുക്തി ലഭിക്കും എന്നാണ് പറയുന്നത്. അപ്പോ ഇത്രയും അശ്വമേധം നടത്തിയാലും പക്ഷെ എത്രയോ ആളുകളുടെ സ്ത്രീകളുടെ ഭർത്താവോ സഹോദരനോ പിതാവോ പുത്രനോ ഒക്കെ ആ യുദ്ധത്തിൽ വന്നിട്ടുണ്ടാവും അല്ലെ. അങ്ങനെയുള്ള ഒരുപാട് സ്ത്രീകള് മക്കള് നഷ്ടപ്പെട്ടവരായിട്ടും ഭർത്താവ് നഷ്ടപ്പെട്ടവരായിട്ടും സഹോദരനില്ലാതെയായിട്ടും നോക്കാൻ ആരും ഇല്ലാതെ അല്ലെ, ശരിക്കും അനാഥരായിട്ടും ഒക്കെ ഉണ്ടാവും. അപ്പൊ അവർക്കൊക്കെ എന്നോട് ശത്രുതയാണ് ഉണ്ടാകുന്നത്. അപ്പൊ അങ്ങനെ ഒരു പ്രതിപ്രവർത്തന ശൃംഖല തന്നെ ഉണ്ടായിട്ടുണ്ടാവും എന്നാണ് പറയുന്നത്. അനേകമായിരം അശ്വമേധ യജ്ഞങ്ങളാൽ പോലും അതിനെ നിർവീര്യമാക്കാൻ സാധിക്കില്ല എന്ന് ഇവിടെ യുധിഷ്ഠിരൻ ചിന്തിക്കുകയാണ്. കർമ്മത്തിന്റെ മാർഗം അപ്രകാരമാകുന്നു. അത് ഒരേ സമയം ഒരു പ്രവൃത്തിയും മറ്റൊരു പ്രത്യാഘാതവും സൃഷ്ടിക്കുന്നു. അപ്രകാരം നിർവാഹകനെ ഭൗതിക ബന്ധനങ്ങളിൽ ബന്ധിച്ചുകൊണ്ട് ഭൗതിക പ്രവർത്തനങ്ങളുടെ ശൃംഖലയെ വർദ്ധിപ്പിക്കുന്നു. പരമപുരുഷനായ ഭഗവാന്റെ താത്പര്യാർത്ഥം പ്രവർത്തിക്കുമ്പോൾ മാത്രമേ മാർഗത്തിന്റെ പ്രതിപ്രവർത്തനങ്ങളെ നിരോധിക്കാൻ സാധ്യമാവുകയുള്ളൂ എന്ന് ഭഗവത്ഗീത 9:27-28 പരിഹാര മാർഗം നിർദ്ദേശിച്ചിരിക്കുന്നു. യഥാർത്ഥത്തിൽ കുരുക്ഷേത്ര യുദ്ധം നടന്നത് പരമപുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസൃതമായിട്ടാണെന്ന് ഭഗവാന്റെ ഭാഷാന്തരത്തിൽ നിന്നും വ്യക്തമാണ്. അദ്ദേഹത്തിന്റെ ഇച്ഛ പ്രകാരമാണ് യുധിഷ്ഠിരൻ ഹസ്തിനപുര സിംഹാസനത്തിൽ പ്രതിഷ്ഠിതനായതും. ആകയാൽ ഭഗവാന്റെ ആജ്ഞാനുവർത്തികൾ മാത്രമായ പാണ്ഡവരെ വാസ്തവത്തിൽ യാതൊരു വിധത്തിലുള്ള പാപവും സ്പർശിച്ചിട്ടില്ല. എന്നാൽ സ്വകീയ താത്പര്യാർത്ഥം യുദ്ധം പ്രഖ്യാപിക്കുന്നവരുടെ മേൽ യുദ്ധത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്വമുണ്ട്. അപ്പോ ഇവിടെ എന്താ പറയുന്നത്? ശരിക്കും കർമ്മത്തിന്റെ ഒരു ഇതാണ് പറയുന്നത്. നമ്മള് ഒരു കോയിൻ എടുത്തു കഴിഞ്ഞാൽ അതിന്റെ ഒരു ഭാഗത്ത് കോയിന്റെ ഒരു നമ്പർ എഴുതിയ ഭാഗവും കാണാം, ഒരു ഓപ്പോസിറ്റ് ഒരു ഭാഗം ഉണ്ടാവും അല്ലെ. ഒരു കോയിന് 2 ഭാഗമുണ്ട്. അതുപോലെ നമ്മുടെ പ്രവൃത്തി നമ്മൾ ചെയ്യുന്നത് ഒന്നായിരിക്കും, അതിന്റെ ഒരു കോൺസിക്വൻസ് എന്ന് പറയുന്നത് ബിഹൈൻഡ് വേറെ വരും അല്ലെ. അതുകൊണ്ടാണ് ഏതൊരു പ്രവൃത്തിയിലും എന്തുണ്ടാകും? ഒരു നന്മയുണ്ടെങ്കിൽ അതിന്റെ ഒരു തിന്മ, ഒരു ഓപ്പോസിറ്റ് റിയാക്ഷൻ കൂടെ അതിനകത്തുണ്ടാവും. അതുകൊണ്ടാണ് നമ്മൾ സുഖം വരാൻ വേണ്ടി എന്തൊക്കെ ചെയ്താലും നമ്മുടെ കൂടെ അതിന്റെ കൂടെ ആരും കൂടെ വരാറുണ്ട്? ദുഃഖവും കൂടെ വരാറുണ്ട് അല്ലെ. അതുപോലെയാണ് ഇവിടെയുള്ള കർമ്മങ്ങളും അതിന്റെ പ്രതിപ്രവർത്തനങ്ങളും. അതിനെ നിരോധിക്കാൻ സാധ്യമാവുകയുള്ളൂ. എങ്ങനെ മാത്രമേ സാധ്യമാവുകയുള്ളൂ? നമ്മൾ ആ കർമ്മങ്ങൾ ഭഗവാന് വേണ്ടി യജ്ഞാർത്ഥാത് കർമ്മണോ അന്യത്ര ലോകോയം കർമ്മബന്ധന അല്ലെ. ഭഗവാനായിക്കൊണ്ട് ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് കർമ്മം ചെയ്താൽ മാത്രമേ നമുക്ക് ഇതിനൊരു പരിഹാര മാർഗം ഉണ്ടാവുന്നുള്ളൂ. ഇപ്പൊ ഭഗവാൻ ഇവിടെ ഈ കുരുക്ഷേത്ര യുദ്ധം നടന്നതാവട്ടെ ഭഗവാന്റെ ഇച്ഛാനുസരണമാണ് അല്ലെ. അല്ലെങ്കിൽ അർജുനൻ എന്താ പറഞ്ഞത്? ഞാൻ യുദ്ധം ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് പിന്മാറി നിന്നയാളാണ് അർജുനൻ അല്ലെ. ഭഗവത്ഗീത മുഴുവൻ ഉപദേശിച്ച് ഭഗവാൻ അർജുനെ കൊണ്ട് യുദ്ധം ചെയ്യിക്കുകയാണ് ചെയ്തത് അല്ലെ. അപ്പോ ഭഗവാൻ അതിനു മുമ്പ് 11ാമത്തെ അധ്യായത്തിൽ എത്തിയപ്പോൾ തന്നെ അർജുനൻ കണ്ടു എല്ലാവരും ഭഗവാന്റെ വായിലേക്ക് നടന്നു പോവും, അവര് ഭഗവാന്റെ പല്ലിനിടയിൽപ്പെട്ട് ചതഞ്ഞരഞ്ഞു പോകുന്നതായിട്ടും അർജുനൻ കാണുന്നുണ്ടായി. അപ്പോ ഭഗവാൻ അവരെ കൊല്ലാൻ തീരുമാനിച്ചത് കൊണ്ട് മാത്രമാണ് അർജുനൻ ഒരു ഉപകരണം പോലെ അവരെ കൊല്ലേണ്ടി വന്നത്. അതുകൊണ്ട് നമ്മളവിടെ പറഞ്ഞു തരികയാണ് ശ്രീല പ്രഭുപാദര്, ഭഗവാൻ ആഗ്രഹിച്ചത് കൊണ്ടാണ് ഈ യുദ്ധം നടന്നത്. അപ്പോ ഇവിടെ ഇവരുടെ ആരുടെയും ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി നടന്ന ഒരു യുദ്ധമായിരുന്നില്ല കുരുക്ഷേത്ര യുദ്ധം. അപ്പൊ യുധിഷ്ഠിരനെ ഹസ്തിനപുരത്തിന്റെ രാജാവാക്കുക എന്നുള്ളത് ഭഗവാന്റെ നിശ്ചയമായിരുന്നു, ഭഗവാന്റെ ആഗ്രഹമായിരുന്നു. അതും പ്രകാരമാണ് അവിടെ യുദ്ധം നടന്നിട്ടുള്ളത്. അങ്ങനെ പ്രവർത്തിക്കുമ്പോൾ അവിടെ എന്തില്ല?
കർമ്മങ്ങളും പ്രതിപ്രവർത്തനങ്ങളും ഒന്നുമില്ല. അവിടെ ഒരു കോൺസിക്വൻസും അവരനുഭവിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ അങ്ങനെ നമ്മൾ ഇവിടെ പറയുന്നു, എന്നാൽ സ്വകീയ താത്പര്യാർത്ഥം യുദ്ധം പ്രഖ്യാപിക്കുന്നവരുടെ മേൽ യുദ്ധത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്വമുണ്ട്. അപ്പോൾ സ്വന്തം ആഗ്രഹത്തിന് വേണ്ടി അല്ലെങ്കിൽ സ്വന്തം ഇന്ദ്രിയ സന്തോഷത്തിന് വേണ്ടി, സുഖത്തിന് വേണ്ടിയിട്ട് ഇന്നത്തെ കാലത്തൊക്കെ യുദ്ധം പ്രഖ്യാപിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ആ യുദ്ധത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം ഉണ്ടെന്നാണ് പറയുന്നത്. അല്ലാതെ ഭഗവാന്റെ ഇച്ഛപ്രകാരമായിട്ട് നടന്നതുകൊണ്ട് യുധിഷ്ഠിരനോ അർജുനനോ അല്ലെങ്കിൽ പാണ്ഡവർക്കോ ആർക്കും തന്നെ അതിന്റെ കോൺസിക്വൻസ് അനുഭവിക്കേണ്ടതില്ല. അവർക്ക് അതിന്റെ ഒരു പാപഫലങ്ങളും ഏൽക്കില്ല എന്നാണ് പറയുന്നത്. ഓം നമോ ഭഗവതേ വാസുദേവായ. യഥാ പങ്കേന പങ്കാപഃ സുരയാ വാസുരാകൃതം ഭൂതഹത്യാം തഥൈവൈകാം നയജ്ഞൈർമാർഷ്ടുമർഹതി. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. യഥാ പങ്കേന പങ്കാപഃ സുരയാ വാസുരാകൃതം പങ്കേന പങ്കംഭഃ സുരയാ വാസുരാകൃതം പങ്കേന പങ്കംഭ സുരയാ വാസുരാകൃതം ഭൂതഹത്യാം തഥൈവൈകാം നയജ്ഞൈർമാർഷ്ടുമർഹതി. ഹരേ കൃഷ്ണ. യഥ എത്രത്തോളം, പങ്കേന പങ്ക അംബഹ ചെളി കലർന്ന ജലം, സുരയ മദ്യത്താൽ, വ അതുപോലെ തന്നെ, സുരാകൃതം മദ്യത്തിന്റെ ലഘുസ്പർശത്താൽ അശുദ്ധമാക്കപ്പെട്ടത്, ഭൂതഹത്യ മൃഗങ്ങളുടെ വധം, തഥാ അതുപോലെ, ഏവ നിശ്ചയമായും, ഏകം ഒന്ന്, ന ഒരിക്കലും, യജ്ഞൈഹി നിർദ്ദിഷ്ട യജ്ഞങ്ങളാൽ, മാഷ്ടും പ്രതിരോധിക്കാൻ അർഹതി അർഹിക്കുന്നു. വർത്തനം ഭാവാർത്ഥം എസ് ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. ചെളിവെള്ളത്തെ ചെളിയാൽ ശുദ്ധമാക്കാൻ കഴിയില്ല. മദ്യസ്പർശത്താൽ അശുദ്ധമായ പാത്രത്തെ മദ്യത്താൽ ശുദ്ധീകരിക്കാനും സാധ്യമല്ല. അതുപോലെ തന്നെ മനുഷ്യവധത്തിന് മൃഗവധം മുഖേന പ്രതിക്രിയ ചെയ്യാൻ സാധ്യമല്ല. അപ്പോ ഒരു ചെളിയെ ശുദ്ധമാക്കാൻ മറ്റൊരു ചെളിക്ക് സാധ്യമല്ല, അല്ലെ? അതുപോലെ മദ്യം, അശുദ്ധമായ മദ്യത്തെ ശുദ്ധമാക്കാൻ മദ്യം കൊണ്ടും സാധിക്കില്ല. എന്നതുപോലെ മനുഷ്യരെ വധിച്ചു കഴിഞ്ഞാൽ അതിനെ മറ്റൊരു മൃഗത്തെ വധിച്ചുകൊണ്ട് പ്രതിക്രിയ ചെയ്യാൻ സാധ്യമല്ല എന്നാണ് ഈ ശ്ലോകത്തില് പറയുന്നത്. ഭാവാർത്ഥം ഇസി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. അശ്വമേധ യജ്ഞം അഥവാ ഗോമേധ യജ്ഞത്തിൽ കുതിരയെ അഥവാ കാളയെ ബലിയായി സമർപ്പിക്കുന്നത് മൃഗങ്ങളെ കൊല്ലുക എന്ന ഉദ്ദേശത്തോടെയല്ല. യജ്ഞവീതിയിൽ അപ്രകാരം ബലി കഴിക്കപ്പെടുന്ന മൃഗങ്ങൾ പുനരുജ്ജീവിപ്പിക്കപ്പെടുകയും അവയ്ക്ക് പുതുജീവിതം നൽകപ്പെടുകയും ചെയ്യുന്നുവെന്ന് ശ്രീ ചൈതന്യ മഹാപ്രഭു പ്രസ്താവിച്ചിരിക്കുന്നു. ഇപ്പോ നമ്മൾ ഈ അശ്വമേധ യജ്ഞം എന്ന് പറയുമ്പോൾ തന്നെ ഒരു അശ്വത്തെയാണ് അതിൽ ബലി കഴിപ്പിക്കേണ്ടത്, അല്ലെ? അതുപോലെ ഗോമേധ യജ്ഞത്തിൽ ഒരു ഗോവിനെ, അതായത് പശുവിനെയാണ് അല്ലെങ്കിൽ കാളയാണ് സമർപ്പിക്കുന്നത്. അപ്പോ പശുവിനെ അല്ലെങ്കിൽ കാളയെ അല്ലെങ്കിൽ കുതിരയെ വധിച്ചുകൊണ്ട് നമുക്ക് മനുഷ്യവധത്തെ എന്താ പറയാ അതിന്റെ പ്രതിക്രിയ ചെയ്യാൻ സാധിക്കില്ല എന്നാണ് ഇവിടെ പറയുന്നത്. ഇപ്പോ ഇവിടെ പറയുന്നു, മൃഗങ്ങളെ കൊല്ലുക എന്ന ഉദ്ദേശത്തോടു കൂടിയല്ല ഈ യജ്ഞം നടക്കുന്നത്. അതായത് അശ്വമേധ യജ്ഞത്തിന്റെ ഉദ്ദേശം ഒരു കുതിരയെ ബലി കഴിപ്പിക്കുക എന്നുള്ളതല്ല. പിന്നെന്താണ്? അതിനൊരു പുതുജീവൻ നൽകുകയാണ് ചെയ്യുന്നത്. ഒരു വയസ്സായി, അങ്ങനെ ചൂസ് ചെയ്യുന്ന കുതിര പോലും ഒരു വയസ്സായ കുതിരയൊക്കെ ആയിരിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ അതിനെ ആ സ്പോട്ടിൽ ആ ഒരു കുതിരയിൽ നിന്നൊരു മനുഷ്യന്റെ ശരീരത്തിലേക്ക് മാറ്റാൻ അന്നത്തെ ബ്രാഹ്മണർക്ക് സാധിക്കുമായിരുന്നു. അവർക്ക് അത്തരത്തിലുള്ള മന്ത്രങ്ങളുടെ ഉച്ചാരണം കൊണ്ട് സാധിക്കുമായിരുന്നു. പക്ഷെ ഇന്നത്തെ കാലത്ത് അത്തരത്തിലുള്ള ബ്രാഹ്മണരില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരിക്കലും ഇതൊന്നും ഇമിറ്റേറ്റ് ചെയ്യരുത്, ഇതൊന്നും ചെയ്യരുത്. നമ്മള് 4-ാമത്തെ സ്കന്ധത്തിൽ എത്തുമ്പോൾ ബർഹിഷ് മഹാരാജാവിന്റെ അടുത്ത് നാരദ ബ്രഹ്മർഷി വളരെ ഭംഗിയായിട്ട് വിശദീകരിക്കുന്നുണ്ട് ഇതൊക്കെ. അപ്പൊ നമുക്ക് കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റും എന്താണ് ഈ യജ്ഞവേദിയിൽ സംഭവിക്കുന്നത്, നമ്മള് അങ്ങനെയുള്ള വധങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കാന്ന് വളരെ മനോഹരമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട് നാരദ ബ്രഹ്മർഷി പ്രാചീന ബർഹിഷ് രാജാവിന്റെ അടുത്ത്. യജ്ഞവേദിയിൽ അപ്രകാരം ബലി കഴിക്കപ്പെടുന്ന മൃഗങ്ങൾ പുനരുജ്ജീവിപ്പിക്കപ്പെടുകയും അവയ്ക്ക് പുതുജീവിതം നൽകപ്പെടുകയും ചെയ്യുന്നുവെന്ന് ശ്രീ ചൈതന്യ മഹാപ്രഭു പ്രസ്താവിച്ചിരിക്കുന്നു. വേദമന്ത്രങ്ങളുടെ ഫലദായകത്വത്തെ തെളിയിക്കുന്നതിന് വേണ്ടി മാത്രമാണ് ഇപ്രകാരം ചെയ്യുന്നത്. അപ്പോൾ വേദമന്ത്രങ്ങൾ ഉച്ചരിക്കുന്നതിലൂടെ ഒരു മൃഗത്തെ മനുഷ്യന്റെ ഉത്കൃഷ്ടമായിട്ടുള്ള ഒരു ശരീരം കൊടുക്കാൻ സാധിക്കും എന്നുള്ളത് പ്രൂവ് ചെയ്യാനായിട്ട്, അതിന്റെ ഫലദായകത്വത്തെ തെളിയിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നതെന്നാണ് പറയുന്നത്. ശരിയാവണ്ണം വേദമന്ത്രങ്ങൾ ഉരുവിടുന്ന പക്ഷം പാപപ്രത്യാഘാതങ്ങളിൽ നിന്നും
നിർവാഹകന് നിശ്ചയമായും മോചനം ലഭിക്കുന്നു. എന്നാൽ അത്തരം യത്നങ്ങൾ അനുചിതമായ രീതിയിൽ അവിദഗ്ധമായ നേതൃത്വത്തിന് കീഴിൽ അനുഷ്ഠിക്കുന്ന പക്ഷം മൃഗവധത്തിന് ആ നിർവാഹകൻ ഉത്തരവാദിയായി തീരുന്നു. കാപ്പട്യത്തിന്റെയും കലഹത്തിന്റേതുമായ ഈ കലിയുഗത്തിൽ അത്തരം യത്നങ്ങൾ നിർവഹിക്കാൻ യോഗ്യരായ ബ്രാഹ്മണരുടെ അഭാവ നിമിത്തം കുറ്റമറ്റ രീതിയിൽ യത്നം അനുഷ്ഠിക്കാൻ യാതൊരു സാധ്യതയും ഇല്ല തന്നെ. അപ്പോ ഇവിടെ വ്യക്തമായിട്ട് എന്താ പറയുന്നത്? അവിദഗ്ധമായ നേതൃത്വത്തിലും അതുപോലെ തെറ്റായ രീതിയിലും ചെയ്തു കഴിഞ്ഞാൽ അതിന്റെ നിർവാഹകർ ആരാണോ ഈ യജ്ഞം നടത്താൻ വേണ്ടി ചെയ്യുന്നത്, ആ നടത്തിപ്പുകാരൻ അതിന്റെ ശിക്ഷ അനുഭവിക്കണം എന്നാണ് പറയുന്നത്. ആ മൃഗത്തെ വധിച്ചതിന്റെ ശിക്ഷ, അതുപോലെ അവിടെ വരുന്ന എല്ലാ തെറ്റിന്റെയും ശിക്ഷ ആരനുഭവിക്കേണ്ടി വരും? ഈ നിർവാഹകനായിട്ടുള്ള വ്യക്തി അനുഭവിക്കേണ്ടി വരും. ഇപ്പോ ഇന്നത്തെ കാലത്തെ കലികാലത്തിൽ എന്തിന്റെ അഭാവമുണ്ട്? ബ്രാഹ്മണരുടെ അഭാവം ഉണ്ടെന്ന് പറയുന്നു അല്ലെ. കാരണം എല്ലാവരും ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ചവരും എന്താണ്, വേദങ്ങളൊന്നും പഠിക്കുന്നില്ല അല്ലെ, അവര് ഭഗവാന്റെ സേവനം ചെയ്യാനൊന്നും പഠിക്കുന്നില്ല. എല്ലാം ഇന്നെന്താണ്, പ്രൊഫഷൻ മാത്രമാണ്. എല്ലാം ഈ പൂജയായി മാറി അല്ലെ, ഈ ഓൺലൈൻ പൂജയായിട്ട് മാറിയിട്ടുണ്ട്. അപ്പൊ ഒക്കെ ഒരു കാട്ടിക്കൂട്ടൽ മാത്രമായിട്ട് ഇന്നത്തെ കാലത്ത് മാറിയിരിക്കുന്നു. ആകയാൽ മഹാരാജാവ് യുധിഷ്ഠിരൻ കലിയുഗത്തിൽ യജ്ഞങ്ങൾ അനുഷ്ഠിക്കപ്പെടുന്നതിനെ സംബന്ധിച്ച് ഒരു സൂചന നൽകിയിരിക്കുന്നു. അപ്പൊ ഇവിടെ ഈ യുധിഷ്ഠിര മഹാരാജാവ് സംസാരിക്കുന്ന സമയത്ത് ഓൾറെഡി കലിയുഗം സ്റ്റാർട്ട് ആവാൻ തുടങ്ങിയിട്ടുണ്ട് അല്ലെ. ആ ഒരു കലിയുഗം സ്റ്റാർട്ട് ചെയ്യുന്ന സമയമായി മാറിയിട്ടുണ്ട്. മഹാഭാരത യുദ്ധം കഴിഞ്ഞപ്പോ തൊട്ട് യുഗസന്ധ്യ എന്നാണ് അത് പറയുന്നത്. മഹാഭാരത യുദ്ധം നടക്കുന്ന സമയം തന്നെ യുഗസന്ധ്യ, അതായത് ദ്വാപരയുഗം മാറി കലിയുഗം വരാൻ പോകുന്ന ആ ഒരു യുഗസന്ധ്യയാണ് മഹാഭാരത യുദ്ധം നടക്കുന്ന സമയം. അപ്പോൾ ഓൾമോസ്റ്റ് കലിയുഗം അടുത്തോട്ട് വരികയാണ് ചെയ്യുന്നത് ആ സമയം. അതുകൊണ്ടാണ് യുധിഷ്ഠിര മഹാരാജാവ് ഇതിനെക്കുറിച്ചൊരു സൂചന നൽകുന്നു എന്ന് പറയുന്നത് ഇവിടെ. അതായത് നമ്മൾ ഓരോരോ വധം ചെയ്തിട്ട് കുറെ യത്നം ചെയ്തത് കൊണ്ട് നമ്മുടെ ആ പാപകർമ്മങ്ങൾ ഇല്ലാതെയാക്കാൻ സാധിക്കില്ല. ഭഗവാൻ ശ്രീ ചൈതന്യ മഹാപ്രഭുവിനാൽ ആരംഭം കുറിക്കപ്പെട്ട ഹരിനാമ യജ്ഞാനുഷ്ഠാനമാണ് കലിയുഗത്തിൽ ആചരിക്കാൻ ശുപാർശ ചെയ്യപ്പെട്ടിരിക്കുന്ന ഏക യജ്ഞം. എന്നാൽ യഥേഷ്ടം മൃഗവധം നടത്തിയ ശേഷം അതിന്റെ പ്രത്യാഘാതങ്ങളെ പ്രതിരോധിക്കാനായി ഹരിനാമ യജ്ഞാനുഷ്ഠാന നിർവഹണത്തിൽ ഏർപ്പെടരുത്. ഭഗവത് ഭക്തർ സ്വതാത്പര്യാർത്ഥം ഒരിക്കലും ഒരു മൃഗത്തെയും വധിക്കുകയില്ല. അവർ ക്ഷത്രിയന്റെ കർത്തവ്യത്തിൽ നിന്നും ഒഴിഞ്ഞു മാറി നിൽക്കുകയുമില്ല, ഭഗവാൻ അർജുനന് ആജ്ഞ നൽകിയതുപോലെ. ആകയാൽ സർവ്വതും ഭഗവത് ഇച്ഛയ്ക്ക് അനുസൃതമായി നിർവഹിക്കുകയാണെങ്കിലും സമസ്ത ഉദ്ദേശവും സഫലമാകുന്നു. ഇത് ഭക്തർക്ക് മാത്രമേ സാധ്യമാകൂ. ഇവിടെ എന്താണ് പറയുന്നത്? ഹരിനാമ യജ്ഞമാണ് ഇന്ന് ഈ കലികാലത്തില് ചൈതന്യ മഹാപ്രഭു നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത് അല്ലെ. പക്ഷെ ഒരിക്കലും നമ്മള് ഒരു മൃഗവധം ചെയ്തിട്ട് അതിനെ സാധൂകരിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ആ ഒരു തെറ്റില്ലാതെയാക്കാൻ വേണ്ടിയിട്ട് ഹരിനാമ സങ്കീർത്തനമാകുന്ന ആ യജ്ഞം ചെയ്യരുതെന്നാണ് പറയുന്നത്. നമ്മള് ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ട് ഒരു ഭക്തനും ഒരു മൃഗത്തെയും കൊല്ലില്ല എന്നാണ് പറയുന്നത്. എന്നാൽ ആരെയും കൊല്ലാതെ ഒരു ക്ഷത്രിയന്റെ ഡ്യൂട്ടി ചെയ്യാതിരിക്കലും അല്ല ഈ പറയുന്ന യജ്ഞം ചെയ്തിട്ട് ഒന്നും ഡ്യൂട്ടി ചെയ്യാതിരിക്കാനും പാടില്ല. അതായത് ഭഗവാൻ അർജുനന് ആജ്ഞ നൽകിയതുപോലെ ഭഗവാന്റെ ഇച്ഛാനുസൃതം, അതായത് എന്താണോ ഭഗവാൻ ആഗ്രഹിക്കുന്നത് അത് നടപ്പിലാക്കുക എന്നുള്ള രീതിയിൽ. ആരും നമ്മുടെ സ്വന്തമായിട്ടുള്ള ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ നമുക്കൊരാളെ കൊല്ലാനുള്ള ഒരു പകയുണ്ട്, ഒരാളോടൊരു പകയും വിദ്വേഷമൊക്കെ സൂക്ഷിച്ചിട്ട് നമ്മൾ കൊല്ലുക, അങ്ങനെയാണെങ്കിൽ ഒരിക്കലും നമ്മളെ ഹരിനാമം ജപിച്ചത് കൊണ്ട് ആ പാപത്തിൽ നിന്ന് മുക്തനാക്കാൻ ഭഗവാൻ ഉദ്ദേശിക്കുന്നില്ല. ആ വ്യക്തിയെ കൊണ്ട് നാമം ജപിപ്പിക്കില്ല ഭഗവാൻ. പിന്നെ ആ വ്യക്തി അത്രയും പകയും വിദ്വേഷവും സൂക്ഷിക്കുന്ന ഒരാളാണെങ്കിൽ ആ വ്യക്തിക്ക് പിന്നെ ഭഗവാന്റെ തിരുനാമം ജപിക്കാൻ പോലും സാധിക്കാത്ത വിധം ആയിപ്പോകും. അതുകൊണ്ട് ഒരു തെറ്റിനെ ഭഗവാന്റെ തിരുനാമം ജപിച്ചുകൊണ്ട് നമുക്ക് കോമ്പൻസേറ്റ് ചെയ്യലല്ല ഇവിടെ പറയുന്നത്. നമ്മൾ തെറ്റ് ചെയ്യരുത് ഒരിക്കലും. പക്ഷെ അതിന്റെ അർത്ഥം നമ്മൾ ഒരു ക്ഷത്രിയന്റെ ഡ്യൂട്ടി ചെയ്യരുത് എന്നല്ല എന്നും പറയുന്നു. എങ്ങനെയാണോ അർജുനൻ ഭഗവാന്റെ ഇച്ഛപ്രകാരം യുദ്ധം ചെയ്തത് അതുപോലെ നമ്മൾ നമ്മുടെ ഡ്യൂട്ടി ചെയ്യുകയും വേണം. അപ്പൊ ഇത് എങ്ങനെയാണ് മനസ്സിലാക്കാൻ സാധിക്കുക? ഇത് ഭക്തർക്ക് മാത്രമേ സാധിക്കുള്ളൂ എന്നാണ് പറയുന്നത്. ഒരു ഭഗവാന്റെ ഭക്തനായിരുന്നു കഴിഞ്ഞാൽ നമ്മൾ ഒന്നും ഫോഴ്സ്ഫുള്ളി ചെയ്യേണ്ട ആവശ്യമില്ല അല്ലെ, അത് സ്വാഭാവികമായിട്ട് തന്നെ സംഭവിച്ചുകൊള്ളും. കുന്തി ദേവിയുടെ പ്രാർത്ഥനകളും പരീക്ഷിത് മഹാരാജാവിന്റെ രക്ഷയും എന്ന ശ്രീമദ് ഭാഗവതം പ്രഥമ സ്കന്ധം 8-ാം അധ്യായത്തിന്റെ ഭക്തി വേദാന്ത ഭാഷ്യം ഇപ്രകാരം സമാപിക്കുന്നു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അപ്പോ ഇതാണ് നമ്മുടെ ഈ അധ്യായത്തിന്റെ അവസാനം. അതായത് ഇവിടെ യുധിഷ്ഠിര മഹാരാജാവും ഭഗവാൻ ശ്രീകൃഷ്ണനും തമ്മിലുള്ള ആ ഒരു സംസാരമാണ് അല്ലെ. ഭഗവാനെ തടഞ്ഞു നിർത്തുകയാണ് യുധിഷ്ഠിര മഹാരാജാവ് ചെയ്യുന്നത്.
താനാണ് എല്ലാ തെറ്റുകൾക്കും, അതായത് ഈ യുദ്ധത്തിന് മുഴുവൻ കാരണക്കാരനായിട്ടുള്ളത് താനാണ് എന്ന് വിചാരിച്ചുകൊണ്ട് യുധിഷ്ഠിര മഹാരാജാവ് വിലപിക്കുകയാണ് ചെയ്യുന്നത്. എനിക്ക് ഈ വിഷമത്തിൽ നിന്ന് പുറത്തു കടക്കാൻ പറ്റുന്നില്ല ഭഗവാനെ, അതുകൊണ്ട് ഭഗവാൻ ഇപ്പൊ പോകരുത്, എനിക്ക് അത്രയും ദുഃഖമുണ്ട് എന്ന് പറഞ്ഞ് നിർത്തുകയാണ് ഇവിടെ യുധിഷ്ഠിരൻ. അപ്പൊ ഇനി അടുത്ത അധ്യായം വരുന്നത് ഭീഷ്മാചാര്യരുടെ വിയോഗം, ഭീഷ്മരുടെ വിയോഗം എന്നുള്ളതാണ്. ഒരു സെക്കൻഡ്. സ്ലൈഡ് കാണാവോ? കാണാം. അധ്യായം 9 സ്ലൈഡ് കാണാവോ? ഹരേ കൃഷ്ണ. അപ്പോ ഇനി നെക്സ്റ്റ് വരുന്നത് ശ്രീകൃഷ്ണ ഭഗവാന്റെ സാന്നിധ്യത്തിൽ ഭീഷ്മദേവന്റെ വിയോഗമാണ്. ഇതിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ, അതായത് ഭീഷ്മദേവരുടെ വിയോഗ സമയത്ത്, ഭീഷ്മദേവൻ ആരാണ്? ഭഗവാന്റെ ശുദ്ധ ഭക്തനാണ് അല്ലെ? അങ്ങനെയുള്ള ശുദ്ധ ഭക്തന്റെ ആ ഒരു മരണവേളയിൽ അവിടെ എത്തണം. എങ്ങനെ എത്തണം? ആ ഭീഷ്മദേവൻ എന്താണ് ആഗ്രഹിച്ചത്? ഈ പാണ്ഡവർ രാജ്യം ഭരിക്കുന്നത് കാണാൻ അങ്ങേയറ്റം ആഗ്രഹിച്ച ആളാണ് ഭീഷ്മ പിതാമഹൻ. അത് ദുര്യോധന പക്ഷത്താണ് ഭീഷ്മ പിതാമഹൻ ഉണ്ടായിട്ടുള്ളത്. അവർക്ക് വേണ്ടിയാണ് ഭീഷ്മ പിതാമഹൻ യുദ്ധം ചെയ്തത്. പാണ്ഡവ പക്ഷത്തുള്ള ഒട്ടുമുക്കാൽ യോദ്ധാക്കളും മരിച്ചത് ഭീഷ്മദേവനാൽ ആയിരിക്കും. പക്ഷെ എന്നിരിക്കലും ഭീഷ്മദേവൻ ആഗ്രഹിച്ചത് മുഴുവനും എന്താണ്? പാണ്ഡവര് രാജ്യം ഭരിക്കുന്നത് കാണണം. അവര് ഐശ്വര്യം, അതായത് ദ്രൗപദി അത്രയും ആ ഒരു കൗരവ സഭയിൽ വെച്ച് അപമാനിക്കപ്പെടുമ്പോഴൊക്കെയും പട്ടമഹിഷിയായിട്ട് അതായത് മഹാറാണിയായിട്ട് ദ്രൗപദിയെ കാണണം എന്നാണ് ഭീഷ്മ പിതാമഹൻ ആഗ്രഹിച്ചത്. അപ്പൊ ആ ഒരു കാഴ്ച ഭീഷ്മദേവന് കൊടുക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ യുധിഷ്ഠിരന്റെ ഉള്ളിൽ ഉണ്ടാക്കിയതാണ് ഈ വിഷമ സ്ഥിതി എന്നാണ് പറയുന്നത്. അതായത് എങ്ങനെയാണോ അർജുനന് വിഷമസ്ഥിതി ഉണ്ടായത് അല്ലെ, എനിക്ക് യുദ്ധം ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ് അവിടെ രഥത്തില് കരഞ്ഞുകൊണ്ടിരിക്കാൻ ഇടയായിട്ടുള്ളത്, അതേപോലെ ഇപ്പൊ യുധിഷ്ഠിരനും ഞാൻ കാരണമാണ് ഈ യുദ്ധം ഉണ്ടായിട്ടുള്ളത്, എനിക്ക് വേണ്ടിയാണ് എല്ലാവരും കൊല്ലപ്പെട്ടത്, ഞാൻ കാരണം കുറെ പേര് വിധവമാരായി അല്ലെ, അവർക്കൊക്കെ എന്നോട് പകയും വിദ്വേഷം ഉണ്ടാവും, അവരുടെയൊക്കെ ശത്രുവായി മാറി ഞാൻ എന്നൊക്കെ വിചാരിച്ച് വിഷമിക്കുന്നതിന്റെ പിന്നിലും ആരാണ്? ഋഷികേശനായിട്ടുള്ള ഭഗവാനാണ് അല്ലെ. ഭഗവാന്റെ മറ്റൊരു ഉദ്ദേശ ലക്ഷ്യത്തിനായിക്കൊണ്ടാണ് യുധിഷ്ഠിരന് ഈ വിലാപം അല്ലെങ്കിൽ സങ്കടം വന്നിരിക്കുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ 9ാമത്തെ അധ്യായം നമുക്ക് നാളെ എടുക്കാം. ഹരേഷ്ണ മാതാജി ഒരു സംശയം ചോദിച്ചോട്ടെ? ഹരേഷ്ണ മാതാജി ഒരു സംശയം ചോദിച്ചോട്ടെ? ഹരേ കൃഷ്ണ, ചോദിച്ചോളൂ മാതാജി. അതായത് മാതാജി പറഞ്ഞല്ലോ, അതായത് ഈ മഹാഭാരത യുദ്ധം ഏകദേശം കലിയുഗം കലിയുഗം സ്റ്റാർട്ട് ചെയ്യുന്നതിന്റെ ഏകദേശം സമയമായി എന്ന് പറഞ്ഞിട്ട് ജസ്റ്റ് നമ്മളിങ്ങനെ പറയുന്നത് കേട്ടിട്ടുള്ള അറിവാണ്. ശ്രീകൃഷ്ണന്റെ മരണത്തിന് ശേഷമാണ് കലിയുഗം സ്റ്റാർട്ട് ആവുന്നതെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോ മഹാഭാരത യുദ്ധം കഴിഞ്ഞിട്ട് കുറച്ചുകൂടി കാലം ശ്രീകൃഷ്ണൻ ജീവിക്കുന്നില്ലേ? ശ്രീകൃഷ്ണൻ മരിക്കില്ല മാതാജി ഒരിക്കലും. നമ്മൾ മരിക്കുന്ന പോലെയല്ല ഭഗവാൻ. ഭഗവാൻ ഇവിടുന്ന് അപ്രത്യക്ഷനാവുകയാണ് ചെയ്യുന്നത്. ഭഗവാൻ ഒരിക്കലും നമ്മളെ പോലെ മരിക്കില്ല. തീർച്ചയായിട്ടും മാതാജി പറഞ്ഞത് കറക്റ്റാണ്. കലിയുഗം തുടങ്ങുന്നത് അപ്പോഴാണ്. അതൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മൾ സന്ധ്യ എന്ന് നമ്മൾ എല്ലാ ദിവസവും നമ്മൾ സന്ധ്യ കാണാറുണ്ട് അല്ലെ. അത് ഏകദേശം എത്ര മണിക്കായിരിക്കും പറഞ്ഞ? ഒരു 6:30. അപ്പൊ രാത്രിയായോ? അത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചിട്ടുള്ളത് മാതാജി. അതായത് നമ്മള് രാത്രി ആവുക പറയുമ്പോ ഒരു 8 മണിയൊക്കെ കഴിഞ്ഞാൽ നമ്മൾ പറയും രാത്രി ആയി പറയും അല്ലെ. 6:30 മണി എന്ന് പറയുന്നത് എന്താണ്? സന്ധ്യ. അതുപോലെ യുഗസന്ധ്യ എന്നാണ് ഇത് പറയുന്നത്. മനസ്സിലായോ മാതാജി? കലിയുഗം സ്റ്റാർട്ട് ആയിട്ടില്ല. കലി എന്താണ്? 6 മണി സമയത്തിന് സൂര്യനൊക്കെ ഇങ്ങനെ അസ്തമിച്ച് വെളിച്ചമൊക്കെ ഒന്ന് പോയി ഇരുട്ടിങ്ങനെ വരാൻ തുടങ്ങി. ആ ഒരു സ്റ്റേജ് അല്ലേ ഉള്ളത്. ആ ഒരു പകലിന്റെ ഉണ്ടാവില്ല അവിടെ അല്ലെ. ശരിയല്ലേ? അതുപോലെ ദ്വാപര യുഗത്തിന്റെ ആ ഒരു ഊർജം അസ്തമിച്ച് കലിയുഗത്തിന്റെ പ്രഭാവമാണ് കൂടുക. കാരണം ഈ രാത്രിയുടെ പ്രഭാവമാണ് ഈ 6:30 മണി എന്ന് പറയുമ്പോൾ പകലിനേക്കാൾ കൂടുതൽ അതിനകത്ത് രാത്രിയുടെ സ്വാധീനമാണ് കൂടുന്നത്. ശരിയല്ലേ? ദ്വാപര യുഗത്തില് ഈ യുദ്ധം നടക്കുന്ന സമയത്ത് കലി അങ്ങോട്ട് വരാൻ തുടങ്ങുകയാണ്. ആ സമയത്ത് അതായത് ഭഗവാന് 125 വയസ്സാകുമ്പോഴാണ് ഭഗവാൻ ഇവിടെ നിന്ന് പോയതെന്നാണ് പറയുന്നത്. മനസ്സിലാക്കിയെടുത്തോളം 89 വയസ്സ് ഭഗവാൻ ഉള്ളപ്പോഴാണ് മഹാഭാരത യുദ്ധം സംഭവിക്കുന്നത്. അപ്പൊ അവിടെ നിന്ന് അങ്ങോട്ട് ഒരു 25+11 അല്ലെ, 31 ഇയേഴ്സ്. അത്രയും വർഷം എന്ന് പറയുന്നത് യുഗസന്ധ്യ ആയിട്ടാണ് പറയുന്നത് മാതാജി. ഓക്കെ, താങ്ക് യു മാതാജി. താങ്ക് യു.
हरे कृष्णा। वाञ्छाकल्पतरुभ्यश्च कृपा पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। अनंत कोटि वैष्णव वृंद की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंदे। हरि हरि बोल। हरे कृष्णा। सर्वं श्री कृष्णार्पणमस्तु। कृष्णोदये प्रणम। हरे